പി എസ് സി ചെയർമാൻ അറിഞ്ഞു ആവോ, നിങ്ങൾ കാരണം ഒരു യുവാവിന്റെ ജീവൻ നഷ്ടമായിരിക്കുന്നു. പി എസ് സി റാങ്ക് പട്ടിക റദ്ദാക്കിയതിൽ മനം നൊന്ത് യുവാവ് ആത്മഹത്യ ചെയ്തു. തിരുവനന്തപുരം കാരക്കോണം സ്വദേശി അനുവാണ് ആത്മഹത്യ ചെയ്തത്. രാവിലെയോടെയായിരുന്നു സംഭവം. അനുവിന്റെ പക്കൽ നിന്നും ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തിട്ടുണ്ട്. ജോലിയില്ലാത്തതിൽ അതിയായ ദുഃഖമുണ്ടെന്നായിരുന്നു ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. എക്സൈസ് പരീക്ഷയിൽ അനുവിന് 76 റാങ്ക് ലഭിച്ചിരുന്നു. ക്രൂരതയാണ് കൊടും ക്രൂരത. തൊഴിലില്ലായ്മ, ഈ മരണത്തിന് പി എസ് സി ചെയർമാൻ ഉത്തരം പറഞ്ഞ് മതിയാകും. ഇല്ലെങ്കിൽ ഇപ്പോൾ ആത്മഹത്യ ചെയ്ത അനുവിനെ പോലെ 1000 അനുമാർ നമ്മുടെ നാട്ടിൽ ഉണ്ടാകും. പി എസ് സി നിയമനങ്ങൾ ബക്കറ്റിൽ കോരി വെച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചത് ഒരു ജീവൻ നഷ്ടമാക്കിയിരിക്കുന്നു. രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിലും വന്ന് ഒരു നിയമനത്തിനായി കാത്തു നിൽക്കുന്നവരെ ഇപ്പോൾ ആത്മഹത്യയിലേക്ക് വരെ എത്തിച്ചിരിക്കുന്നു നിങ്ങളും നിങ്ങളുടെ സർക്കാരും ചേർന്ന്. കള്ളനും കൊലപാതകങ്ങൾക്കും സ്വപ്നമാർക്കും ബക്കറ്റിൽ നിറച്ചുവെച്ച പി എസ് സി നിയമനങ്ങൾ പാവപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് പഠിച്ച റാങ്ക് ലിസ്റ്റിലും പോലും വന്നിട്ട് ആ റാങ്ക് പട്ടിക തന്നെ റദ്ദാക്കുന്ന ഈ ഭരണം നാണം കെട്ടതാകുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. റാങ്ക് ലിസ്റ്റിൽ തൻ്റെ പേര് വന്ന സന്തോഷം ജോലിയും കാത്തിരുന്ന അനുവിന് ഇടതുപക്ഷ സർക്കാരും പി എസ് സിയും നൽകിയത് മരണമായിരുന്നു. ഗതി കിട്ടില്ല സർക്കാരിന് ഈ അനീതിക്ക്. ഇഷ്ടമുള്ളവരെയും താല്പര്യമുള്ളവരെയും സ്വന്തക്കാരെയും ഒക്കെ 100 ആളുകളെ തിരികെ കയറ്റുന്നതാണ് നമ്മുടെ സർക്കാരിൻ്റെ പുതിയ തൊഴിൽ സംസ്കാരം. അതിന് എന്തുമാത്രം തെളിവുകളാണ് ഇപ്പോഴുണ്ടായത്. സ്വർണ്ണക്കടത്ത് തലപൊക്കിയപ്പോൾ നിരവധി പിൻവാതിൽ നിയമനങ്ങളാണ് പുറത്തായത്. ഇടതുപക്ഷ സർക്കാർ ഭരണത്തിൽ കയറിയ ശേഷം പിൻവാതിൽ നിയമനങ്ങൾ എണ്ണിയാലൊടുങ്ങാത്തതാണ്. എന്നും മന്ത്രിമാരുടെയും സഖാക്കളുടെയും മക്കളുടെയും മരുമക്കളുടെയും ബന്ധു നിയമനവും പി എസ് സിയെ നോക്കുകുത്തിയാക്കി നടത്തുന്ന നിയമനങ്ങൾ എണ്ണി എണ്ണി പറയാൻ ഏറെയാണ്. ബക്കറ്റിലാണോ നിയമനം ഇരിക്കുന്നത് എന്ന ചോദ്യത്തിന് നിങ്ങൾ അനു എന്ന ചെറുപ്പക്കാരൻ്റെ കുടുംബത്തിനോട് മാപ്പ് പറയണം. പി എസ് സി അർഹമായ ജോലിയാണ് സർക്കാർ തസ്തിക പോലും എടുത്തു മാറ്റിയതിലൂടെ ആ കുടുംബത്തിനോട് ചെയ്തത്. അനീതിയാണ് കാട്ടിയത്. ഉദ്യോഗാർത്ഥികളുടെ അവകാശമാണ് നിങ്ങൾ തട്ടിക്കളഞ്ഞത്. ഇഷ്ടക്കാർക്ക് പിൻവാതിൽ നിയമനം നടത്തിക്കൊടുക്കുന്ന സർക്കാർ ഇതിന് മറുപടി പറഞ്ഞേ തീരൂ. ഇനി എക്സൈസ് വകുപ്പിന്റെ നിയമനങ്ങളെക്കുറിച്ച് പറയാം. 2018 വ്യാപകമായ ക്രമക്കേടുകളാണ് നടന്നത്. എക്സൈസിൽ 76 റാങ്കുകാരനാണ് ആത്മഹത്യ ചെയ്ത അനു. എന്നാൽ പി എസ് സിയുടെ എക്സൈസ് നിയമനം നേടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എക്സൈസ് ഇൻസ്പെക്ടർ തസ്തികയിൽ നിരവധി ഒഴിവുകൾ ഉണ്ടായിട്ടും നിയമനം നടത്തുന്നില്ല എന്ന ആരോപണം 2018 മുതലേ തന്നെ ശക്തമായിരുന്ന ഒരു ആരോപണമായിരുന്നു. പി എസ് സി മുഖേന നിയമനം ലഭിച്ച പലരും മറ്റു ജോലി ലഭിച്ചതിനാൽ പിരിഞ്ഞു പോകുന്നു. അവർക്ക് പകരം പി എസ് സി ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്താനും കഴിയുന്നില്ല. എക്സൈസ് ഇൻസ്പെക്ടർമാരായി നിയമിക്കുന്നത് ഒഴിവുകളിൽ പകുതി പി എസ് സി മുഖേനയും പകുതി വകുപ്പ് തല സ്ഥാനക്കയറ്റം വഴിയുമാണ്. ഇൻസ്പെക്ടർ നിയമനം നടക്കാത്തതിനാൽ പലരും സ്ഥാനക്കയറ്റം ലഭിക്കാതെ വിരമിക്കേണ്ട അവസ്ഥയിലാണ്. കേരളത്തിലെ 138 റേഞ്ച് ഓഫീസുകളിലും ഇൻസ്പെക്ടർമാരുണ്ടെന്ന് എക്സൈസ് അധികൃതർ പറയുന്നു. എന്നാൽ ഡിവിഷൻ ഓഫീസുകൾ, സർക്കിൾ ഓഫീസുകൾ, വിവിധ സ്ക്വാഡുകൾ എന്നിവിടങ്ങളിൽ ഇൻസ്പെക്ടർമാരില്ല. റേഞ്ച് ഇൻസ്പെക്ടർമാർ മാത്രമാണ് ഉള്ളത്. ഇവർക്ക് സ്വതന്ത്ര ചുമതലയാണുള്ളത്. പ്രമോഷൻ വഴി 34 ഒഴിവുകൾ നികത്താനുണ്ടെന്നും 13 ഒഴിവുകൾ ഉടൻ ഉണ്ടാകുമെന്നും എക്സൈസ് കമ്മീഷണറേറ്റിലെ രേഖകൾ 2018 വ്യക്തമാക്കിയിരുന്നു. ഈ ഒഴിവുകൾ നികത്താത്തതാണ് സ്ഥാനക്കയറ്റങ്ങൾ തടസ്സപ്പെടുത്തുന്നത്. പി എസ് സി മുഖേന നിയമനം ലഭിച്ച എക്സൈസ് ഇൻസ്പെക്ടർമാർ പിരിഞ്ഞു പോകാൻ അപേക്ഷ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും റാങ്ക് ലിസ്റ്റിൽ കിടക്കുന്നവരെ സർക്കാർ നിയമിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെയായിരുന്നുവെങ്കിൽ തൊഴിലില്ലായ്മയുടെ പേരിൽ അനുവിന് ജീവിതം അവസാനിപ്പിക്കേണ്ടി വരില്ലായിരുന്നു. ന്യൂസ് ഡെസ്ക്, കർമാനുസ്.